അന്നാ പശുക്കിടാവ് അമ്മതൻ ചാരത്ത് ചുടുപാൽ മണമേറ്റു മയങ്ങുവാനെത്ര കൊതിച്ചിരിക്കും. അമ്മ പശുവാ കയറിന്റെ കെട്ടുകൾക്കുള്ളിൽ കിടന്നതോർത്തെത്ര പിടഞ്ഞിരിക്കും. കൊടുംചൂടിൽ പൊള്ളുന്ന മുറ്റത്തൊരൽപ്പവും തണലില്ലാത്തൊരാ നേരത്ത് പിഞ്ചു പൈക്കിടാവിനെ ആരോ കെട്ടിയിട്ടു. ഉണങ്ങിയ പുല്ലിനെ മണത്തു നോക്കി പാവം കഴുത്തിലെ കയറിന്റെ ഇത്തിരി നീളത്തിൽ കിട്ടിയ സ്വാതന്ത്ര്യം നടന്നു തീർത്തു. കത്തുന്ന ചൂടിന്റെ ശക്തി കുറയ്ക്കുവാൻ സൂര്യദേവൻ പോലും കരഞ്ഞിരിക്കാം. പിടയുവാൻ പോലുമാകാതെയാ പാവം പൈക്കിടാവാ മണ്ണിൽ തളർന്നു വീണു. മരണത്തിൻ മടിയിലേക്കടർന്നു വീണു. മനസാക്ഷി മരവിച്ച ഏതോ മനുഷ്യന്റെ മറവിയിലേക്കാ ജീവൻ മറഞ്ഞുപോയി. അന്നൊരു പകൽ നേരം ആ പൈക്കിടാവിനെ ഞാൻ കണ്ടിരുന്നു. ഒറ്റയ്ക്ക് ആ പാവം മുറ്റത്തു ചുരുണ്ടു കിടക്കുന്നതും ഞാൻ ശ്രദ്ധിച്ചിരുന്നു. ഇപ്പോഴോ പിന്നെ ഞാൻ നോക്കുന്ന നേരത്തായിടം ശൂന്യമായി കിടന്നിരുന്നു. ഉടമസ്ഥൻ കൂട്ടിക്കൊണ്ടു പോയതാവാമെന്നു ഞാൻ നനച്ചിരുന്നു. അയൽക്കാര് പറയുമ്പോഴാണ് ഞാനന്ന് ആ കാര്യങ്ങൾ വേദനയോടെ അറിയുന്നത്. തളർന്നു വീണു മരണത്തിനൊപ്പം കടന്നുപോയൊരാ പശുക്കുട്ടിയെ കുറിച്ച് ഇന്നും എന്നുള്ളിലൊരു നീറ്റലെരിയുന്നുണ്ട്. ആരുടെയോ പശുക്കുട്ടി ആയിരിക്കാമെങ്കിലും മൂല്യമുള്ളൊരു ജീവനല്ലേ. ചോര പൊടിയുന്ന ഓർമ്മയായി മാറവേ അക്ഷരങ്ങളിൽ ആ ദുഃഖം ഞാൻ ചേർത്തു വച്ചു.